ഹായ് കൂട്ടുകാരെ, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുള്ളങ്കി കൊണ്ടുള്ള ഒരു അടിപൊളി തോരനാണ് കേട്ടോ. മുള്ളങ്കി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷേ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തോരനാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. തയ്യാറാക്കുന്നതിന് ഞാൻ കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ ഇത് മുളക്, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് മുള്ളങ്കി നല്ലപോലെ ഒന്ന് ചെത്തിയെടുക്കുക. അതിൻ്റെ പുറത്തുള്ള അഴുക്കൊക്കെ നമ്മളൊന്ന് ചെത്തിക്കളയുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു സ്ക്രാച്ചറിൽ വെച്ച് അതിനൊന്ന് സ്ക്രാച്ച് ചെയ്തത്. അത് എടുക്കുമ്പോൾ തന്നെ ഈ വലിയ ഹോളുള്ള സ്ക്രാച്ചർ വേണം നമ്മൾ ഉപയോഗിക്കാൻ. കണ്ടല്ലേ, ഇതുപോലെ നല്ലപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്തെടുക്കുക. കേരള സൺറൈസ് എന്ന നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. ഇനി നമ്മൾ ഇതിനാവശ്യമായ തോരനാണ് തയ്യാറാക്കുന്നത്. വെളുത്തുള്ളി, പച്ചമുളക്, അല്ല തന്നെ സവാള. നമുക്കിതിനേക്കാളും നല്ലത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സവാള ഇട്ടത്. പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുക. അതല്ല, നല്ലപോലെ അരയേണ്ട ആവശ്യമില്ല. പിന്നെ ഇരിപ്പാൻ അടുപ്പിൽ വെച്ച് നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക. അതിനുശേഷം രണ്ട് വറ്റൽ മുളക് മുറിച്ചിടുക. പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഇതെല്ലാം മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ സ്ക്രാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന മുള്ളങ്കി അതിലേക്ക് ഇടുക. ഈ മുള്ളങ്കി കൂടുതൽ വേവില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ കൂട്ടുകൂടി അതിലേക്ക് ആഡ് ചെയ്തു നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുക. കുറച്ച് സമയം വേകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. വലിയ വേവില്ലാത്തതിനാൽ കുഴപ്പമില്ല. ബൈ ബൈ.